സ്വന്തം ജീവിതം സമ്പൂർണമായി ലോകത്തിന് വേണ്ടി അഥവാ സഭയ്ക്ക് വേണ്ടി അശരണർക്ക് വേണ്ടി പാവപ്പെട്ടവർക്ക് വേണ്ടി സമ്പൂർണമായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പിതാവ് അനേകരുടെ ആരാധനാമൂർത്തി മലങ്കര ഉത്തര സൂര്യാനി സഭയ്ക്ക് മാത്രമല്ല ഇന്ന് അദ്ദേഹം കേരളത്തിനും ഭാരതത്തിന് അകത്തും ഭാരതത്തിന് പുറത്തും ഒരു വിശ്വ പൗരത്വം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ അടിത്തറ അസ്ഥിവാരം സ്വന്തം ജീവിതത്തിലെ പരിപൂർണമായി അത് പ്രാവർത്തികമാക്കുവാൻ ആ വന്യപിതാവ് പരിശ്രമിക്കുന്നു അനേക വൈദിക സഹോദരങ്ങളുടെ ആരാധനാമൂർത്തിയും അതുപോലെ തന്നെ അധ്യാപകനും ആവേശവുമാണ് അദ്ദേഹത്തിന്റെ മിഷൻ പ്രവർത്തനം അദ്ദേഹത്തിന്റെ പാവപ്പെട്ടവരോടുള്ള കരുണ ഒരുപക്ഷെ യേശുക്രിസ്തുവിന്റെ ഒരു വിപ്ലവാത്മകരമായ ചിന്ത സ്വന്തം ജീവിതത്തിലെ ഏറെ പകർത്തപ്പെട്ട ഒരു പിതാവ് ആ വന്യനായ പിതാവ് ഇന്നും മലങ്കര സഭയ്ക്ക് ഒരു വലിയ ഒരു ദിശാബോധം നൽകുന്നു യുവാക്കളെ സ്നേഹിക്കുന്നു യുവാക്കളെ സഭയോട് ദൈവത്തോട് ചേർത്ത് നിർത്തുന്നു ആ വന്യപിതാവിന്റെ ജീവിതം വീണ്ടും വീണ്ടും നമുക്ക് ഏവർക്കും വലിയ ഒരു അനുഗ്രഹവും ആവേശവുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു സഭയിലെ ശ്രേഷ്ഠാചാര്യനായ ഡോക്ടർ മാർ ഉസ്താദ്യ ഒസ്തരിമേനയെ കുറിച്ച് പരാമർശിക്കുന്നതിൽ അനല്പമായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ സഭയ്ക്കുള്ളിലും പുറത്തുമുള്ള പ്രവർത്തനങ്ങൾ വളരെ ആവേശത്തോടെ ഉറ്റുനോക്കുന്ന ധാരാളം പേരുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിൽ വളരെ സജീവമായിട്ട് നേതൃത്വം നൽകുകയും തൻ്റെ വിലപ്പെട്ട സംഭാവനകൾ വേർതിരിക്കുകയും അനിഷേധ്യ നേതാവായിട്ട് ലോകം അംഗീകരിക്കുകയും ചെയ്ത ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനാണ് അഭ്യന്യ ഗ്വർഗീസ് മാർ ഉസ്താദ്യോസ് തിരുമേനി. തിരുമേനി എക്യുമെനിക്കൽ രംഗത്ത് നൽകിയിട്ടുള്ള വിലപ്പെട്ട സേവനങ്ങളെ ലോകം അറിയുന്നു. പ്രത്യേകിച്ചും എക്യുമെനിക്കൽ രംഗത്ത് മലങ്കര സഭയുടെ പല പ്രതിഭാശാലികളും ശ്രേഷ്ഠമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ടെങ്കിലും മറ്റ് സഭാവിഭാഗങ്ങളിൽ ഏറ്റവും അംഗീകാരം നേടിയിട്ടുള്ള ഒരു പിതാവാണ് അഭ്യന്യ ഡോക്ടർ മാർ ഉസ്താദ്യോസ് തിരുമേനി. തൻ്റെതായിട്ടുള്ള വിശ്വാസ ശൈലിയിലും പ്രവർത്തന മേഖലകളിലും വേദശാസ്ത്ര രംഗത്തും ഏക്യുമെനിക്കൽ ദർശനം ഏറ്റുവാങ്ങുകയും കൈമാറുകയും ചെയ്ത ശൈലിയിലുമൊക്കെ അനേകം പേര് ആകർഷരാകുകയും പ്രത്യേകിച്ചും പ്രവാചക തുല്യം ശബ്ദം ഉയർത്തുകയും സമൂഹം ഒന്നായിരിക്കണം, പ്രത്യേകിച്ചും ക്രിസ്തുവിൽ എല്ലാ വിശ്വാസികളും ഒന്നാണ് എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ശബ്ദം വളരെ ശ്രദ്ധേയമായിട്ടുള്ള തലത്തിൽ, പ്രത്യേകിച്ചും പരിശുദ്ധ തൃത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിശദീകരിക്കുകയും ചെയ്ത് നാനാജാതി മതസ്ഥരെയും ഉൾക്കൊള്ളുവാനും പ്രത്യേകമായി ഒരു ശൈലിവിശേഷത്തിൽ ഏക്യുമെനിസത്തെ വിശദീകരിക്കുവാനും അത് തൻ്റെ ജീവിതം കൊണ്ട് പ്രാവർത്തികമാക്കുവാനും ഭാഗ്യം ലഭിച്ച ഒരു പിതാവാണ് അഭ്യന്യ ഉസ്താദ്യോസ് തിരുമേനി. ഭാരതത്തിലോ കേരളത്തിലോ മാത്രമല്ല ആഗോള തലത്തിൽ, പ്രത്യേകിച്ചും വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിലും നാഷണൽ കൗൺസിൽ ഓഫ് ചർച്ചസിലും പ്രത്യേക ക്ഷണിതാവായിട്ട് പല രംഗങ്ങളിലും കടന്നു വരികയും വളരെ വിലപ്പെട്ട ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും വളരെ പ്രധാനപ്പെട്ട അവസരങ്ങളിൽ പ്രഭാഷണങ്ങൾ കൈമാറുകയും ആഗോള തലത്തിലുള്ള വേദശാസ്ത്രജ്ഞന്മാരുടെ ഇടയിലും ലോക നേതാക്കളുടെ മധ്യത്തിലും സഭാ നേതാക്കളുടെ ഇടയിലും ഉന്നതമായിട്ടുള്ള അംഗീകാരം നേടുകയും ചെയ്ത പിതാവാണ് അഭ്യന്യ മാർ ഉസ്താദ്യോസ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ കൂടി, ലേഖനങ്ങളിൽ കൂടി, പ്രഭാഷണങ്ങളിൽ കൂടി വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഈ മൂല്യങ്ങളെല്ലാം അനുഗ്രഹമായിട്ട് കോർത്തിണക്കുകയും അതിൽ ഓർത്തഡോക്സ് സഭയുടെ വിലപ്പെട്ട സംഭാവന തൻ്റെ ജീവിതത്തിൽ കൂടി പൂർത്തീകരിക്കുകയും അനേകം ശിഷ്യഗണങ്ങളെ ഇക്കാര്യത്തിൽ വളർത്തുകയും ഉയർത്തുകയും ശക്തീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും സർവോപരി തന്നെ തന്നെ ഈ ഒരു ദർശനത്തിന് വേണ്ടി കാണിക്കയായി സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ള പിതാവിൻ്റെ വളരെ വിലപ്പെട്ട സേവനങ്ങൾ, അനിഷേധ്യമായിട്ടുള്ള നേതൃത്വം, ശ്രദ്ധേയമായിട്ടുള്ള സന്ദേശങ്ങൾ ഒരിക്കലും വാടാതെ ഏറ്റവും അനുഗ്രഹമായിട്ടുള്ള അനുഭവത്തിൽ നിലനിൽക്കും എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും
അഭാഗ്യകരമായിട്ടുള്ള അനുഭവത്തിലേക്ക് സഭയെ സമൂഹത്തെ ക്രൈസ്തവ ലോകത്തെ തന്നെ മുഴുവനായിട്ടും നയിക്കുവാൻ അദ്ദേഹത്തിൻ്റെ ജീവിതവും പ്രവർത്തനങ്ങളും സന്ദേശങ്ങളും മാതൃകയായി ഭവിക്കട്ടെ എന്നുള്ള ആശംസയും പ്രാർത്ഥനയും നേരുന്നു. വാർദ്ധക്യത്തിൽ കഴിയുന്ന പിതാവ് ഇന്നും വളരെ സജീവമായി സഭയുടെ നേതൃത്വത്തിലും എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിലും സുവിശേഷ തൽപര മേഖലകളിലുമൊക്കെ അനുഗ്രഹരമായി നീങ്ങുന്നു എന്നുള്ളത് സഭയ്ക്കും സമൂഹത്തിനും പ്രത്യാശ നൽകുന്നതാണ്. ശ്രേഷ്ഠമായിട്ടുള്ള മാതൃക കൈപ്പറ്റുവാൻ സാധിക്കുന്നതാണ്. അനേകം പേർക്ക് ആശാവഹമായി ഉറ്റുനോക്കുവാൻ സാധിക്കുന്ന അനേകം വിലപ്പെട്ട സംഭാവനകൾ എക്യുമെനിക്കൽ രംഗത്ത് നൽകിയിരിക്കുന്നത് നന്ദിയോടെ ഓർക്കുന്നു. ദൈവത്തിന് സ്തോത്രം പാടുന്നു. ഏറ്റവും അനുഗ്രഹരമായി ആ ശബ്ദം മനുഷ്യഹൃദയങ്ങളിൽ നിറവാടി നിൽക്കുക ഐക്യത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് പരിശുദ്ധാത്മാവ് വഴി നയിക്കുവാൻ തക്കവണ്ണം സംഗതിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. സഭാരത്നം ഡോക്ടർ ഗീവർഗീസ് മാർ ഉസ്താത്യോസ് രമേനി മാവേലിക്കരയുടെ വീരപുത്രനാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ദൈവം നൽകിയ ഒരു വരദാനമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സഭയുടെ വിവിധ മേഖലകളിൽ സുവിശേഷപരമായ രംഗങ്ങളിൽ അനേകം ആളുകൾക്ക് പ്രചോദനമായി അനേകം ശിഷ്യന്മാരെ ഈ നിലയിലേക്ക് ആകർഷിക്കുവാൻ ദൈവം ഈ സഭയ്ക്ക് നൽകിയ ഒരു വലിയ ദാനമാണ് സഭാരത്നം ഡോക്ടർ ഗീവർഗീസ് മാർ ഉസ്താത്യോസ് രമേനി. മാവേലിക്കര പൗരാണികമായ മാവേലിക്കരയുടെ ചരിത്രം നിരവധി നേതാക്കന്മാരെ സഭയിലും ലോകത്തിനും സമൂഹത്തിനും പ്രദാനം ചെയ്ത ഒരു പ്രദേശമാണ്. പരിശുദ്ധ ബസേലിയോസ്, ദിദിമോസ്, പ്രഥമൻ കാതോലിക്കാ ബാവ തിരുമേനിയും ഉസ്താത്യോസ് രമേനിയും, യുഹാനോന്മാർ തേവോദോറോ സിരുമേനിയും, ബലഹീനനായ ഞാനും മാവേലിക്കര പ്രദേശത്തിൻ്റെ അംഗങ്ങളായി ഈ സഭയുടെ പ്രവർത്തനത്തിന് വന്നിട്ടുള്ളവരാണ്. ആ നിലയിൽ ഈ പിതാവിനെ പ്രത്യേകമായി അനുസ്മരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അനേകം നേതാക്കന്മാരെ പ്രദാനം ചെയ്ത മാവേലിക്കര പ്രദേശത്തിൻ്റെ അഭിമാനമാണ് ഗീവർഗീസ് മാർ ഉസ്താത്യോസ് സിരുമേനി. ഈ വാർദ്ധക്യത്തിലും സാമൂഹ്യമായ എല്ലാ ചുറ്റുപാടുകളെക്കുറിച്ച് വളരെ സൂക്ഷ്മതയോടെ വിശകലനം ചെയ്യുകയും പ്രതികരിക്കുകയും ആ പ്രതികരണം എല്ലാ തലത്തിലും എത്തിക്കുവാനായിട്ട് ബദ്ധശ്രദ്ധനായ ഒരു പിതാവാണ്. ചെറുപ്പക്കാരെയും കുഞ്ഞുങ്ങളെയും പ്രായമുള്ളവരെയും ഒക്കെ സുവിശേഷത്തിൻ്റെയും അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുടെയും സുവിശേഷം പ്രചരിപ്പിക്കുവാനായി അദ്ദേഹം ചെയ്യുന്ന യജ്ഞം വളരെ വിലപ്പെട്ടതാണ്. അമേരിക്കയിലെ പഠനത്തിന് ശേഷം മലങ്കര സഭയുടെ സേവനത്തിന് വേണ്ടി മാവേലിക്കര സെൻറ്റ് പോൾസ് മിഷൻ സെൻറ്റർ രൂപീകരിച്ച് അതിലൂടെ അനേകം ചെറുപ്പക്കാരെ, സഭാ നേതാക്കന്മാരെ സഭയ്ക്ക് വാർത്തെടുക്കത്തക്ക വിധത്തിൽ ഒരു വലിയ പ്രസ്ഥാനമായി തിരുമേനി പ്രവർത്തിക്കുന്നു. തിരുമേനി പ്രവർത്തിക്കുന്ന എല്ലാ സാമൂഹ്യ മേഖലകളും സംഘടനകളും പ്രവർത്തനങ്ങളും അനുദിനം ജനങ്ങളുടെ സഹകരണത്തിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. സാമൂഹ്യ മേഖല തിരുമേനിക്ക് ഹരം പകരുന്ന ഒന്നാണ്. സാധുക്കളോടുള്ള സ്നേഹം, അവരെ സഹോദരങ്ങളെപ്പോലെ കരുതി സഭയുടെ വിവിധ മേഖലകളിൽ അവർക്ക് സ്ഥാനം നൽകുവാനും മനസാക്ഷി ഉയർത്തത്തക്ക വിധത്തിൽ സഭയ്ക്ക് വലിയ ഒരു പ്രവാചക ദൗത്യം നിർവഹിക്കുന്ന പിതാവിന് എല്ലാ ആയുരാരോഗ്യങ്ങളും ആശംസകളും നേരുന്നു. ഈ വാർദ്ധക്യത്തിലും നടക്കുന്നതിലും വായിക്കുന്നതിലും പ്രതികരിക്കുന്നതിലുമൊക്കെ ഉള്ള എല്ലാ പിതാക്കന്മാർക്കും മാതൃകയായി ഈ പിതാവ് വർത്തിക്കുന്നു എന്നുള്ളത് വളരെ ആദരവോടെ കാണുന്നു. ബലഹീനനായ എന്നെ ഈ ശുശ്രൂഷയിലേക്ക് ആകർഷിക്കുകയും പ്രസംഗിക്കുവാൻ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും പ്രോത്സാഹനം നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് ഈ വന്ന്യ പിതാവാണ്.
ഞാൻ ഈ അടുത്ത സമയത്ത് വെൺമണിയിലൊരു താമസ സൗകര്യം ക്രമീകരിച്ചപ്പോൾ അവിടെ ആദ്യം വന്ന് പ്രാർത്ഥിക്കുകയും വേണ്ട കൈത്താങ്ങലുകളൊക്കെ തന്നത് വളരെ ആദരവോടെ സന്തോഷത്തോടെ ഈ അവസരത്തിൽ ഓർക്കുന്നു. തിരുമേനി മലങ്കര സഭയ്ക്കും സമൂഹത്തിനും സാമൂഹ്യ മേഖലകൾക്ക് മുഴുവനായി നൽകിയിട്ടുള്ള സേവനങ്ങൾ വളരെ വിലപ്പെട്ട ഒന്നാണ്. അതുപോലെയുള്ളൊരു ജ്യോതിസിനെ ഇനിയും ലഭിക്കുവാൻ മലങ്കര സഭ വളരെ വർഷം കാത്തിരിക്കണം. അതുപോലെ ലഭിച്ച ഒരു ദിവ്യ ജ്യോതിസാണ് ഗീവർഗീസ് മാർ ഉസ്താത്യോ സിരുമേനി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആയുരാരോഗ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. മലങ്കര സഭാരത്നം അഭിവന്യ ഡോക്ടർ ഗീവർഗീസ് മാർ ഉസ്താത്യോസ് തിരുമനസ് സഭയിലും സമൂഹത്തിലും പ്രത്യേക ദർശനം കാഴ്ചവച്ച വലിയ മഹത്തരമായ ജീവിത സംഭാവനകളുള്ള വ്യക്തിയാണ്. 1977 ആന്ധ്രയിൽ കൊടുങ്കാറ്റ് വീശിയപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ 6-ലധികം പതിറ്റാണ്ടുകളായി അദ്ദേഹം ഉപവിയുടെ പ്രവർത്തനങ്ങളും ഗ്രന്ഥകർത്തൃത്വവും വിശ്വാസപരമായ അനുഷ്ഠാനപരമായ ജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചും പ്രസംഗരൂപേണയും തൻ്റെ 50 വർഷമായിട്ടുള്ള അധ്യാപന വൃത്തിയിലൂടെയും എക്യുമെനിക്കൽ രംഗത്തെ തൻ്റെ പ്രവർത്തനങ്ങളിലൂടെയും വ്യക്തിബന്ധം സ്ഥാപിച്ച് സഭാമക്കളെയും പുറത്തുള്ളവരെയും ആത്മീയമായ ഔന്നത്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു മഹൽ വ്യക്തി തന്നെയാണ്. സപ്തഗുണങ്ങൾ താദൃശ്യമായി അദ്ദേഹത്തെക്കുറിച്ച് പറയാനും അദ്ദേഹത്തിൻ്റെ സംഭാവനകളായി ആ സപ്ത സംഭാവനകളെ കണക്കാക്കാനും നമുക്കും സാധിക്കും. അവ തൻ്റെ പ്രസംഗരൂപേണയുള്ള കാര്യങ്ങൾ, വിശ്വാസ പഠിപ്പിക്കലുകൾ, ഉപവിയുടെ പ്രവർത്തനങ്ങൾ, ഗ്രന്ഥകർത്താവ് എന്നുള്ള രീതിയിലുള്ള സംഭാവനകൾ, എക്യുമെനിക്കൽ രംഗത്തെയും വ്യക്തിപരമായ തരത്തിൽ ആളുകളെ ബന്ധിപ്പിച്ചുള്ള പ്രവർത്തനങ്ങളിലും അധ്യാപന വൃത്തിയിലൂടെയും അദ്ദേഹം ചെയ്തു വരും. 1977 ആന്ധ്രയിൽ കൊടുങ്കാറ്റ് വീശുമ്പോൾ അത് കണ്ട് പകച്ചു നിന്ന സർക്കാരുകളെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹം പ്രവർത്തനങ്ങളുമായി ആന്ധ്രയിലേക്ക് തൻ്റെ പ്രവർത്തനങ്ങളും ശക്തിയും കൊണ്ടുപോകാൻ സാധിച്ചത്. മാരേജ് അസിസ്റ്റൻ്റ് ഫൗണ്ടേഷൻ, സിക്കേഡ് ഫൗണ്ടേഷൻ, ഹാർട്ട് ഫൗണ്ടേഷൻ, നാഷണൽ അസോസിയേഷൻ ഫോർ മിഷൻ സ്റ്റഡീസ് എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് വന്നിരിക്കുന്നു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധാർഹമാണ്. 50-ലധികം വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ബാലഭവനുകൾ, ബാലഗ്രാമുകൾ ഇവയൊക്കെയും അദ്ദേഹം സംഭാവന നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ 94-ാമത് ജന്മദിനം വന്നിരിക്കുന്ന ഈ വേളയിൽ കാരാപ്പുഴയിലെ പ്രത്യേക ബാലഗ്രാമം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ സ്മരിക്കുന്നു, ജനമനസ്സുകളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തെ ഓർക്കുന്നു. അദ്ദേഹം നൽകിയിട്ടുള്ള വിശ്വാസപരമായ പ്രബോധനങ്ങൾ, അതുപോലെ തന്നെ എല്ലാ തരത്തിലുമുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മാനിക്കപ്പെടുന്നു. അവയിലേക്ക് നാം അനുനയിക്കപ്പെടുവാൻ ഇത് അദ്ദേഹത്തിൻ്റെ സംഭാവനകളും ഓർമ്മയും അദ്ദേഹത്തിൻ്റെ ജന്മദിനവും ഉതകട്ടെ, പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രത്യേകമായും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.